അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ 44 മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങളെ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. വ്യാസ ഉവാച ഇതി തദ്വചനം ശ്രുത്വാ ശങ്കര പ്രഹസന്നിതം. വചനം ശ്ലക്ഷ്ണയാ വാച പ്രോവാച പത്മജം പ്രതിം. ശിവ ഉവാച ഭവതൈവ കൃതം കാര്യം വരദാനാൽ പുരാ വിഭോ. അനർദ്ധദം ച ദേവാനാം കിം കർത്തവ്യമതഃ പരം. ഈദൃശോ ബലവാൻ ശൂര സർവദേവ ഭയപ്രദാ. കാ സമർത്ഥ വരാ നാരി തം ഹന്തും മദദർപ്പിതം. ന മേ ഭാര്യ ന തേ ഭാര്യ സംഗ്രാമം ഗന്തുമർഹതി. ഗത്വൈവ തേ മഹാഭാഗേ യുയുധാതേ കഥം പുനഃ. ഇന്ദ്രാണീ ച മഹാഭാഗാ ന യുദ്ധകുശലാസ്തി. കന്യാഹന്തും സമർത്ഥാസ്തി തം പാപം മദദർപ്പിതം. മമേദം മതമദ്യൈവ ഗത്വാ ദേവം ജനാർദ്ദനം. സ്തുത്വാ തം ദേവകാര്യായ പ്രേരയാമസു സത്വരം. സോതിബുദ്ധിമതാം ശ്രേഷ്ഠോ വിഷ്ണു സർവാർത്ഥസാധനി. മിളിത്വാ വാസുദേവം വൈ കർത്തവ്യം കാര്യചിന്തനം.
പ്രപഞ്ചേന ച ബുദ്ധ്യാ സാ സംവിധാസ്യതി സാധനം. വ്യാസ ഉവാച ഇതി രുദ്രവച ശ്രുത്വാ ബ്രഹ്മാദ്യാ സുരസത്തമാം ഉപസ്ഥിതാസ്തേ തഥേത്യുക്ത്വാ ശിവേന സഹ സത്വരാം സ്വകീയൈർവാഹനൈഃ സർവേ യയുർവിഷ്ണുപദം പ്രതി മുദിതാൻ ശകുനാൻ ദൃഷ്ട്വാ കാര്യസിദ്ധികരാൻ ശുഭാൻ വവർവാത ശുഭാശാന്ത സുഗന്ധാ ശുഭശംസിന പക്ഷിണശ്ച ശിവാവാചസ്തത്രോചു പഥി സർവശ നിർമ്മലം ചാഭവദ്വ്യോമാദിശശ്ച വിമലാസ്തഥാ ഗമനേ തത്ര ദേവാനാം സർവം ശുഭമിവാഭവൽ. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ പഞ്ചമസ്കന്ധേ സപ്തമോധ്യായം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാകാള്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മീ നമഃ. ശ്രീ മഹാസരസ്വത്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ 49-ാമത്തെ ശ്ലോകം മുതൽ 59 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ ചരണപത്മങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വാക്കു കേട്ടു മഹാദേവൻ പുഞ്ചിരിച്ചു ഏവം ചൊല്ലി. ശിവൻ പറഞ്ഞു, അങ്ങു തന്നെയല്ലേ വരം ഇവനു നൽകി. അതിപ്പോൾ ദേവന്മാർക്കാകെ അനർത്ഥമായി എന്തു ചെയ്യും. ശക്തൻ ശൂരൻ ദേവർക്കു ഭയങ്കരനവൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മതിച്ചതാം മഹിഷനെ കൊല്ലാനേതു പെണ്ണീനാകും. നമ്മുടെ ഭാര്യമാർ യുദ്ധത്തിനു പോകുമോ? പോയാൽ തന്നെ എങ്ങിനവർ യുദ്ധം ചെയ്യും. ഇന്ദ്രപത്നി ശചിയും യുദ്ധം ചെയ്യാനായി അശക്ത തന്നെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മതോന്മത്തനാമവനെ കൊന്നിടുവാൻ തീർച്ചയായും മഹിളയ്ക്ക് സാധിച്ചിടൂ. ഹരിയെ തേടാം. സ്തുതിച്ചു സമയം കളഞ്ഞിടാതിപ്പോൾ പോകാം വേഗം കാര്യം കാണാൻ. ശ്രീഹരിയോ
ഏറെ മുമ്പൻ താൻ വാസുദേവനെ കണ്ടിട്ടു കാര്യമെല്ലാം ആലോചിക്കാം. ബുദ്ധിയാൽ കാപട്യത്താലേ കാര്യം നടത്തും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ശിവൻ തന്റെ വാക്കു കേട്ടു ബ്രഹ്മാദിയാം ദേവന്മാരോ ശരിയെന്നു ചൊല്ലി വേഗം എഴുന്നേറ്റല്ലോ. എല്ലാവരും വാഹനത്തിൽ കയറിനാൻ ഗുണമേറും നിമിത്തങ്ങൾ കണ്ടവരോ യാത്ര തുടങ്ങി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശുഭമേകി നറുമണം പകർന്നു അനിലൻ വീശി ശുകാദി പക്ഷികൾ കളകൂജനം ചെയ്തു. ആകാശമോ തിളങ്ങിനാൻ ദിക്കുകൾ നിർമ്മലമായി അമരർക്കു കാര്യമെല്ലാം ശുഭമായി ഭവിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനംബികേ. ദേവി ശരണം. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈശ്വരീയ ഉപാസനയായി നാം ആരംഭിച്ചിട്ട് ഇന്നേക്ക് 452 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം 49 ശ്ലോകം മുതൽ, പഞ്ചമസ്കന്ധം 7 അധ്യായം 49 ശ്ലോകം മുതൽ 59 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്ത് സമർപ്പിക്കുന്നത്. അതോടുകൂടി പഞ്ചമസ്കന്ധത്തിലെ 7 അധ്യായം പൂർത്തിയാവുകയും ചെയ്യും. വേദവ്യാസൻ്റെ വാക്കുകളുടെ ആദ്യവരി നമ്മൾ ഇന്നലെ അനുസ്മരിച്ചു. ഇതി തദ്വചനം ശ്രുത്വാ ശങ്കരപ്രഹസന്നിധം. ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ട് ശങ്കരൻ ചിരിച്ചും കൊണ്ട് വചനം ശ്ലക്ഷ്ണയാ വാച പ്രോവാച പത്മജം പ്രതി.
പത്മജനോട്, ആ ബ്രഹ്മാവിനോട് ഇങ്ങനെ പറഞ്ഞു. ശിവൻ എന്താ ആദ്യം തന്നെ പറഞ്ഞത്? ഭവതൈവ കൃതം കാര്യം വരദാനാൽ പുരാ വിഭോ. ഹേ വിഭോ, ബ്രഹ്മാവേ, ഈ കാര്യം പുരാ അങ്ങ് തന്നെയാണല്ലോ ഇവനെ ഇത്തരത്തിൽ പണ്ട് വരം നൽകി. ഭവതൈവ കൃതം കാര്യം വരദാനാൽ, വരം നൽകി ഇത്തരത്തിലാക്കിയത്. അത് അനർത്ഥദം ച ദേവാനം കിം കർത്തവ്യമതപരം ഈദൃശോ ബലവാൻ ശൂര സർവദേവ ഭയപ്രദ. അതിപ്പോ എന്തായി? ദേവന്മാർക്ക് അനർത്ഥമായിട്ട് തീർന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇത്രത്തോളം ശക്തനായ ശൂരനായ സകല ദേവന്മാരെയും പേടിപ്പെടുത്തുന്നവനാണ് അവൻ. കാ സമർത്ഥ വരാനാരി തം ഹന്തും മതദർപ്പിതം നമേ ഭാര്യ നതേ ഭാര്യ സംഗ്രാമം ഗന്തുമർഹതി. മതഗർവിതനായ അവനെ കൊല്ലാൻ ഏത് സ്ത്രീക്കാണ് സാധിക്കുക? കാരണം അങ്ങ് വരം കൊടുത്തത് എന്താ? സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ മരിക്കുള്ളൂ എന്നാണ്. ഇതിന് ശക്തയായ ഒരു സ്ത്രീ ആരാ ഉള്ളത്? നമേ ഭാര്യ, എൻ്റെ ഭാര്യ, അതേപോലെ നതേ ഭാര്യ, അങ്ങയുടെ ഭാര്യയ്ക്കും. സംഗ്രാമം ഗന്തുമർഹതി, അവരാരെങ്കിലും യുദ്ധത്തിന് പോവും എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടോ എന്നാണ്. എൻ്റെ ഭാര്യയായ പാർവതിയോ അങ്ങയുടെ ഭാര്യയായ സരസ്വതിയോ യുദ്ധം ചെയ്യോ? ഗത്വൈവതേ മഹാഭാഗേ യുദ്ധാതേ കഥം പുന. ഇനി പോയാൽ തന്നെ അവരെന്തെങ്കിലും കാരണവശാൽ പോവുകയാണെന്ന് വിചാരിക്കുക, അവർക്ക് എങ്ങനെ യുദ്ധം ചെയ്യാൻ സാധിക്കും? ഇന്ദ്രാണീച്ച മഹാഭാഗ ന യുദ്ധകുശലാസ്തി. ദേവേന്ദ്രന്റെ ഭാര്യയായ ഇന്ദ്രാണി, ആ ശചീദേവി, അവരും അതെ യുദ്ധം ചെയ്യാൻ അസമർത്ഥയാണ്, ഒട്ടും തന്നെ കഴിവില്ല. കന്യാഹന്തും സമർത്ഥാസ്തി തം പാപം മദദർപ്പിതം മമേദം മതമദ്യൈവ ഗത്വാദേവം ജനാർദ്ദനം. മതദർപ്പിതനായിരിക്കുന്ന, മതം കൊണ്ട് അഹങ്കരിക്കുന്ന, പാപം തം പാപിയായ അവനെ കന്യാഹന്തും സമർത്ഥാസ്തി, ഒരു സ്ത്രീക്ക് അവനെ കൊല്ലാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ. അത് അങ്ങ് കൊടുത്ത വരം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ കൊല്ലാൻ സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായം, മമേദം മതം, എൻ്റെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ, അദ്യൈവ, ഇപ്പൊ തന്നെ നമുക്ക് ആ ദേവം ജനാർദ്ദനം ഗത്വ, ആ ജനാർദ്ദനനെ, ആ വിഷ്ണുവിനെ, ആ വൈകുണ്ഠവാസിയെ നമുക്കെല്ലാവർക്കും പോയി ചെന്ന് കാണുക. എന്നിട്ടോ സ്തുത്വാതം ദേവകാര്യായ പ്രേരയാമ സുസത്വരം സോതിബുദ്ധിമതാം ശ്രേഷ്ഠോ വിഷ്ണു സർവാർത്ഥസാധനെ. ഇപ്പൊ സ്തുതിച്ച് സമയം കളയാതെ നമ്മൾ എന്ത് വേണം? ഇപ്പൊ എന്നെ സ്തുതിച്ച് ഇങ്ങനെ സമയം കളയൊന്നും വേണ്ട എന്നാണ് മഹാദേവൻ പറയുകയാണ്. നമ്മൾ സമയം കളയാതെ ദേവകാര്യത്തിന് വേണ്ടി ആ വിഷ്ണുവിനെ നമുക്ക് പ്രേരിപ്പിക്കാം. വിഷ്ണുവിൻ്റെ പ്രത്യേകത എന്താ? വിഷ്ണു സോതിബുദ്ധിമതാം ശ്രേഷ്ഠോ വിഷ്ണു സർവാർത്ഥസാധനെ. വിഷ്ണു കാര്യം കാണാൻ കഴിവുള്ള ആളും ബുദ്ധിമാന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനുമാണ്. അപ്പം അതുകൊണ്ട് മിളിത്വാ വാസുദേവം വൈ കർത്തവ്യം കാര്യചിന്തനം. ആ വാസുദേവനെ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ആലോചിക്കാം. പ്രപഞ്ചേന ച ബുദ്ധ്യാസ സംവിധാസ്യതി സാധനം. ഇപ്പോൾ ബുദ്ധി കൊണ്ടായാലും അതല്ലെങ്കിൽ കാപട്യം കൊണ്ടാണെങ്കിലും അദ്ദേഹം എങ്ങനെയെങ്കിലും കാര്യം സാധിക്കും. വിഷ്ണു സർവോപായ വിധീശ്വര, അല്ലേ? എല്ലാ ഉപായങ്ങളും അറിയുന്നവനാണ് വിഷ്ണു. അത് ഏത് രൂപത്തിലെങ്കിലും അവതരിപ്പിച്ച് നമ്മുടെ കാര്യം നടത്തിത്തരും. അതുകൊണ്ട് നമുക്ക് വൈകുണ്ഠത്തിലേക്ക് പോവാം. വ്യാസൻ പറയുകയാണ്, ഇതിരുദ്രവച ശ്രുത്വാ ബ്രഹ്മാദ്യാസുരസത്തമാ ഉപസ്ഥിതാസ്തേ തഥേത്യുക്ത്വാ ശിവേന സഹസത്വരാം. ഇങ്ങനെ ആ രുദ്രന്റെ വാക്ക് കേട്ടിട്ട് ബ്രഹ്മാദിദേവന്മാര് എന്തു പറഞ്ഞു? തഥേത്യുക്ത്വാ, ശരി അങ്ങനെ തന്നെ എന്ന് പറഞ്ഞും കൊണ്ട് സഹസത്വര, ശിവേന സഹസത്വര, ശിവനോടുകൂടി വളരെ വേഗത്തിൽ എഴുന്നേറ്റ്
സ്വകീയൈർവാഹനൈ സർവേ യൈർവിഷ്ണുപദം പ്രതി മുദിതാൻ ശകുനാൻ ദൃഷ്ടുവ കാര്യസിദ്ധികരാൻ ശുഭാൻ. അവരൊക്കെ അവരവരുടെ വാഹനങ്ങളിലേക്ക് കയറി. മഹാദേവൻ കാളപ്പുറത്ത്, ബ്രഹ്മാവ് ഹംസത്തിൻ്റെ പുറത്ത്, ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്ത്, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ വാഹനങ്ങളുടെ മുകളിൽ കയറി അവിടുന്ന് വൈകുണ്ഠത്തിലേക്ക് പോയി. ആ പോകുന്ന സമയത്തോ കാര്യസിദ്ധിപ്രദങ്ങളാകുന്ന ശുഭ ശകുനങ്ങൾ കണ്ട് അവരൊക്കെ സന്തോഷിച്ചു. മുദിതാൻ ശകുനാൻ ദൃഷ്ട്വ കാര്യസിദ്ധികരാൻ ശുഭാൻ. ഈ സന്ദർഭത്തിൽ എന്താണ് കണ്ട പ്രത്യേകതകൾ അല്ലെങ്കിൽ ശുഭശകുനങ്ങൾ എന്നാണെങ്കിൽ വൗർവാത ശുഭാശാന്ത, ശുഭമാശംസിച്ചുകൊണ്ട് എന്ന് തോന്നും അല്ലേ? അവിടെ ദാ കാറ്റ്, ഇളം കാറ്റ് നല്ല സുഗന്ധത്തോടുകൂടി നറുമണം പൊഴിച്ചും കൊണ്ട് ആ കാറ്റ് അവിടെ മുഴുവൻ വീശി. പക്ഷിണശ്ച ശിവാ വാച സ്തോത്രോചു പഥി സർവശ. വഴിയിൽ പക്ഷികളൊക്കെ തന്നെ ശുഭസൂചകമായി ശിവാ വാചസ്തത്രോചു പഥി സർവശ, എല്ലായിടത്തും ശിവമന്ത്രങ്ങൾ, മംഗളകരമായിരിക്കുന്ന വാക്കുകൾ ആ പക്ഷികളുടെ കളകൂഞ്ചനത്തിൽ പോലും എല്ലാവരും കേട്ടു. അപ്പം നല്ല പോലെ നല്ല മന്ദം മന്ദം ജലധരാജഗർജുരനുസാഗരം എന്ന് പറഞ്ഞതുപോലെ ഭംഗിയായി കാറ്റ് വീശുന്നു. അങ്ങനെയെല്ലാം ശുഭസൂചകമായി കണ്ടപ്പോൾ ദേവന്മാർക്കൊക്കെ വലിയ സന്തോഷമായി എന്ന് പറയുന്നു. നിർമ്മലം ചാഭവദ്യോമാ ദിശശ്ച വിമലാസ്തഥ ഗമനേ തത്ര ദേവാനാം സർവം ശുഭമിവാഭവൽ. ആകാശം തെളിഞ്ഞു, അതുപോലെ ദിക്കുകളും നിർമ്മലമായി. ദേവന്മാരുടെ ആ യാത്രയിൽ ഗമനേ തത്ര ദേവാനാം സർവം ശുഭമിവാഭവൽ, എല്ലാം വേണ്ടതുപോലെ ശുഭമായി മാറി എന്ന് പറയുന്നു. അങ്ങനെ ദേവന്മാര് ശിവനോടും ബ്രഹ്മാവിനോടും കൂടി മൂർത്തിത്രയങ്ങളിൽ ശ്രേഷ്ഠനായ ഭഗവാനെ, ആ വൈകുണ്ഠമൂർത്തിയെ കാണാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് യാത്ര തിരിച്ചു എന്ന് പറയുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ
അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.